അപ്പോളേ ഇന്ന് നമുക്കൊരു പ്രോട്ടീൻ ലഞ്ച് ഉണ്ടാക്കാമേ. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ തിളപ്പിച്ച വെള്ളത്തിനകത്തേക്ക് ബ്രോക്കോളി, കോളിഫ്ലവർ, ക്യാരറ്റ് ഇതിട്ട് നന്നായി വേവിച്ച് എടുത്ത് സ്ട്രെയിൻ ചെയ്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ചിക്കൻ ബ്രസ്റ്റ് 200 ഗ്രാം എടുത്ത് ചെറുതാക്കി അരിഞ്ഞ് അതിലേക്ക് ചിക്കൻ മസാല, ചില്ലി പൗഡർ, ക്രഷ്ഡ് ജിഞ്ചറും ഗാർലിക്കും പിന്നെ കുറച്ച് ഉപ്പും ആവശ്യത്തിന് ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ സ്റ്റൗ കത്തിച്ച് അതിലേക്ക് പാൻ വെച്ച് എണ്ണ ഒഴിച്ച് നമ്മളതിലേക്ക് വറക്കാൻ ഓരോ പീസും പെറുക്കി വെച്ച് വറക്കുകയാണ്. നന്നായിട്ട് രണ്ട് വശവും നല്ലപോലെ ക്രിസ്പിയായി വരണം. ക്രിസ്പിയായി വന്നു കഴിയുമ്പോൾ ഇതുപോലെ വരും. നല്ലതായിട്ട് സോഫ്റ്റാണ്, എന്നാൽ ക്രിസ്പി ആയിട്ടിരിക്കും. ആ സാധനം നമുക്ക് ബൗളിലേക്ക് എടുത്ത് മാറ്റാമേ. ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം അതേ പാനിനകത്ത് തന്നെയാണ് നമ്മളിത് സോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വേറെ എണ്ണയൊന്നും ഒഴിക്കണ്ട. അതിനകത്തേക്ക് നമ്മൾ ഈ ഇത് റെഡിയാക്കി വെച്ചിരിക്കുന്ന വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾ എടുത്ത് ഇടുവാണേ. വെജിറ്റബിൾ ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ നമ്മളത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്യണം. ഒത്തിരി കുത്തി ഉടയ്ക്കുകയൊന്നും ചെയ്യാതെ ഒന്ന് സോട്ട് ചെയ്യണം. അതിൻ്റെ സൈസെല്ലാം അങ്ങ് പോയി വെള്ളമെല്ലാം നല്ല ഡ്രൈ ആയി നല്ലൊരു ഡ്രൈ ഇതാവും. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസസ് അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ വീണ്ടും ഇതിൻ്റെ ഫ്ലേവറെല്ലാം ഒന്നിച്ച് നല്ല രുചിയായിട്ട് വരും. നല്ല കാണാനും ഭംഗിയാവും. അന്നേരത്തേക്ക് നമുക്കിതിന് സീസണിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ക്രഷ്ഡ് ചില്ലി, പിന്നെ കുറച്ച് കുരുമുളക്, അതിലേക്ക് നമുക്ക് ഒലീവ് ഓയിലാണ് ഒഴിക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിക്കുന്നുണ്ട്. നമുക്ക് സോസ് പോലെ വരണം. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ റെഡി ആയിരിക്കുന്ന നമ്മുടെ ചിക്കൻ വെജിറ്റബിളിനകത്തോട്ട് നമ്മളങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതും നന്നായി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേനും നല്ലൊരു ഫ്ലേവർ വരും. കൂടാതെ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ളതും എന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതുമായിട്ടുള്ള വെജിറ്റബിളും ചിക്കനുമാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെടുമായിരിക്കും. ഇഷ്ടപ്പെട്ട കമൻറ്റ്